ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഒരു ബോട്ടിൻ ഹെഡ്സെറ്റ് വാങ്ങിയിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്ക് ചെറുതായിട്ട് പണി കിട്ടി. ഒരു 1 മന്ത് യൂസ് ചെയ്യുന്നതിന് മുന്നായിട്ട് അതിൻ്റെ ചാർജിങ്ങിന് ഇഷ്യൂ വന്നു. ചാർജ് കയറുന്നുണ്ടായില്ലായിരുന്നു. അപ്പോൾ ഞാൻ അതിൽ വാറൻറ്റീൻ്റെ 1 ഇയർ വാറൻറ്റി ഉള്ളതുകൊണ്ട് അവർക്ക് ഞാൻ കോൺടാക്ട് ചെയ്തിട്ട് അവരുടെ സൈറ്റിൽ കയറിയിട്ട് ഞാൻ റീപ്ലേസ്മെൻറ്റ് റിക്വസ്റ്റ് കൊടുത്തതിന് ആൻഡ് ഐ ഗോട്ട് ഇറ്റ് ടുഡേ. ആൻഡ് പുതിയൊരു ബോട്ടിൻ്റെ പ്രോഡക്റ്റ് തന്നെയാണ് എനിക്ക് കിട്ടിയത്, പുതിയ പാക്കേജിങ് ഒക്കെ ഉള്ളത്. ആൻഡ് ചാർജറൊക്കെ അതിൻ്റെ കൂടെ തന്നെ കിട്ടി. അതിൻ്റെ കൂടെ കിട്ടിയത് പിന്നെ ഇതായിരുന്നു ബോട്ടിൻ്റെ ഒരു സ്റ്റിക്കറും. അതേപോലെ ഈ വാറൻറ്റി വെച്ചിട്ടായിരുന്നു ഞാൻ വാറൻറ്റി ക്ലെയിം ചെയ്തിട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് ഞാൻ ചാർജ് കയറുന്നുണ്ടോ നോക്കി. ഫസ്റ്റ് സ്വിച്ച് ഇട്ടപ്പം ചാർജ് ലേറ്റ് കത്തിയില്ല, ഞാൻ പേടിച്ചു പോയി. ബട്ട് പിന്നെ കത്തി, ചാർജ് ചെയ്യാൻ വെച്ചു. ദാറ്റ്സ് ഓൾ.